ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പേപ്പർ വേർഡിനെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ നേരെ വീഡിയോക്ക് പോവാം. പേപ്പർ വേർഡ് നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള സാധനം വെച്ചാൽ ഒരു A4 ഷീറ്റ് വേണം, വെള്ള പേപ്പർ. എന്നിട്ട് ഇത് ഇങ്ങനെ ത്രികോണത്തിൽ മടക്കിയിട്ട് എന്നിട്ട് ഇത് ഇങ്ങോട്ട് മടക്കുക. എന്നിട്ട് ഈ ഭാഗം ഒന്ന് കീറുക. അപ്പോൾ നമുക്കൊരു സ്ക്വയർ ഷേപ്പിലൊരു പേപ്പർ കിട്ടും. നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇങ്ങോട്ട് മടക്കിയിട്ട് ഇവിടെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. പിന്നെ ഇങ്ങോട്ട് മടക്കിയിട്ട് ഇവിടെ കൂടി ഒന്ന് അമർത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയും മടക്കിയിട്ട് ഇവിടെയും കൂടെ തിരിച്ചിട്ട് ഇത് ഒരൊപ്പം ഇവിടെ മടക്കി വെക്കാം. എന്നിട്ട് ഇതിവിടെ പിടിച്ചിട്ട് ഉറപ്പാക്കുക. നാണയൊക്കെ ഒപ്പാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. പുറത്തേ വന്നു പിന്നെ അപ്പുറത്തേ വന്നു നടക്കണം. എന്നിട്ട് നമ്മളിത് ഇങ്ങോട്ട് ഒന്ന് മടക്കുക. എന്നിട്ട് ഇത് നിവർത്തിയിട്ട് ഇത് തുറന്നിട്ട് ഇന്നൊരു പേപ്പർ എടുത്തിട്ട് ഇങ്ങോട്ട് മടക്കുക. എന്നിട്ട് അപ്പുറത്തും ഇതേപോലെ തന്നെ മടക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ തന്നെ കിട്ടും. ഇതേപോലെ കിട്ടിയിട്ട് കണ്ട. എന്നിട്ട് നമ്മൾ ഇതിങ്ങോട്ട് തുറന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങോട്ട് പിടിച്ചിട്ട് ഇതിങ്ങോട്ട് മടക്കുക. എന്നിട്ട് പതുക്കെ മടക്കാം. അപ്പം ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. അതേപോലെ തന്നെ ഇപ്പുറത്തും അങ്ങനെ മടക്കാം. ഇത് തുറന്നിട്ട് അപ്പം ഇതേപോലെ ഒരു ഷേപ്പ് കിട്ടും. അപ്പം എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൊക്ക് ഇങ്ങനെ മടക്കുക. അങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കിളി റെഡി. കിളിയുടെ കൊക്കൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചിറക് നമ്മൾ ഇങ്ങോട്ട് മടക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തെ ചിറകും ഇങ്ങോട്ട് മടക്കുക. ഇത് നിവർത്തിയിട്ട് അപ്പം നമ്മുടെ കിളി റെഡി. ഞാൻ കണ്ണൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ. ബൈ ബൈ.